നമ്മുടെ പൈതാൻകുട്ടപ്പനാണ് ഉള്ളത്. എന്നാൽ നമ്മൾ ഇന്ന് തൈലൊക്കെ പോകാനാണ്. പൈതാ ഓക്കെ കൈരക്കി മോരക്കി വേദനത്തെ ഒന്ന് ചെഴിയുമ്പോൾ തൈരക്കി നല്ല മോരക്കി വേദന കൈയെടുക്കട്ടെ. തൈരക്കി മോരക്കി വേദന കൈയെടുത്താട്ടെ. തൈരക്കി മോദന കൈ വേദന കൈയെടുത്താട്ടെ. മോദന കൈ വേദന എടുത്താട്ടെ. തൈരക്കി മോദന കൈ വേദന എടുത്താട്ടെ. ഇതാണ് ഞങ്ങളെ ഇന്നത്തെ വീഡിയോ. ഇനി വേറെ വീഡിയോ ഉണ്ട്. ബബിൾക്കാണ് അടിക്കുന്നതാണ് ഫസ്റ്റ് ഞാൻ വെച്ചു. എന്നെ മോളെ ആരോഗ്യം അല്ല ഞാനായില്ല അത് സാരല്ല. അപ്പം ഞാൻ വെച്ചു. ഫൈദ നോക്കി ഇഷ നോക്കി